ഞാൻ തനുവാണ്, തനുത്തമ്പാനാണ്. കഴിഞ്ഞ രണ്ട് വീഡിയോയിലൂടെ നമ്മൾ ചെയ്തത് റോയൽ എൻഫീൽഡിന്റെ ഫസ്റ്റ് സർവീസും അല്ലെന്നുണ്ടെങ്കിൽ നാല് ഫ്രീ സർവീസ് എന്താണ് എന്നുള്ള വിഷയത്തെ പറ്റിയാണ്. നമ്മൾ ഇന്ന് ചെയ്യുന്നത് റോയൽ എൻഫീൽഡിന്റെ സെക്കൻഡ് സർവീസ് എന്താണെന്നുള്ളത്. അപ്പം ആദ്യത്തെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ദയവായി നിങ്ങൾ ആദ്യത്തെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് സർവീസ് ചെയ്യുന്ന നമുക്ക് 500 രൂപ എങ്ങനെ ലാഭിച്ച് നമുക്ക് സർവീസ് ചെയ്യാം, അല്ലെങ്കിൽ സെക്കൻഡ് സർവീസ് സെക്കൻഡ് വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് നാല് ഫ്രീ സർവീസ് ഏത് കറക്റ്റ് ടൈം ഇന്റർവ്യൂവിൽ ചെയ്താൽ നമുക്ക് 12,000 രൂപ ലാഭിക്കാം എങ്ങനെയാണെന്ന് ഉള്ളത് പറയുന്നുണ്ട്. ഇന്ന് നമ്മളിപ്പം ചെയ്യുന്നത് സെക്കൻഡ് സർവീസിനെ പറ്റിയാണ്. സെക്കൻഡ് സർവീസ് എന്ന് പറയുമ്പം റോയൽ എൻഫീൽഡ് വളരെ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാത്തൊരു സർവീസാണ്. നമ്മൾ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടായിരിക്കും ഫസ്റ്റ് സർവീസിലെ ഓയിൽ മാറിക്കഴിഞ്ഞാൽ സെക്കൻഡ് സർവീസ് മാറണോ അല്ലെന്നുണ്ടെങ്കിൽ ഓയിൽ മാറണ്ടേ എന്നൊക്കെ ഒരു തോന്നലുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരോട് എനിക്ക് പറയാനുള്ളത് നമുക്ക് ഓയിൽ മാറേണ്ട ഒരാവശ്യവും സെക്കൻഡ് സർവീസിലില്ല. റോയൽ എൻഫീൽഡിന്റെ പറയുന്നതനുസരിച്ച് 10,000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു വർഷമാണ് റോയൽ എൻഫീൽഡിന്റെ നിലവിൽ കൊടുക്കുന്ന സെമി സെന്റിക് ഓയിലിന്റെ ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ നമ്മൾ പേടിക്കേ വേണ്ട. സെക്കൻഡ് സർവീസിൽ നമുക്ക് വരുന്നത് വളരെ ക്യാഷ് ഏറ്റവും കുറവുള്ള ഒരു സർവീസാണ് റോയൽ എൻഫീൽഡിന്റെ സെക്കൻഡ് ഫ്രീ സർവീസ് എന്ന് പറയുമ്പോൾ. അതിനകത്ത് വരുന്നത് നമുക്ക് ജനറൽ സർവീസ്, നമ്മൾ ആദ്യമേ പറഞ്ഞോട്ടെ ജനറൽ സർവീസ് ഫുള്ള് ചെക്കപ്പ് ചെയ്യുക. ഈ ജനറൽ സർവീസ് എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാം വണ്ടിയിൽ വരാൻ നേരത്തെ എല്ലാ പാർട്സും ഒന്ന് ചെക്ക് ചെയ്ത് വിടുക. അതുപോലെ തന്നെ ബാറ്ററിയിലുള്ള പെട്രോളും ജെല്ലി തേക്കുക. അതുപോലെ തന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ വണ്ടിയുടെ വയറിംഗും കാര്യങ്ങളും എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് പോവുക എന്നുള്ളത് മാത്രമാണ് ജനറൽ സർവീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വേറെ കംപ്ലൈന്റ് ഒന്നും വരാൻ സാധ്യതയില്ല. സെക്കൻഡ് സർവീസിന് നമുക്ക് വേറെ കംപ്ലൈന്റ് ഒന്നും വലിയതായിട്ട് ഓടുന്ന വണ്ടിയല്ല, 5,000 കിലോമീറ്ററിനകത്ത് വരുന്ന സർവീസല്ലേ ഉള്ളൂ. അപ്പോൾ ആലോചിക്കേണ്ടത് നമുക്ക് സെക്കൻഡ് സർവീസ് എന്ന് പറയുമ്പം വണ്ടി എടുത്തിട്ട് 6 മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ 5,000 കിലോമീറ്റർ ആകുമ്പോൾ മാത്രം നമുക്ക് സെക്കൻഡ് സർവീസ് ചെയ്ത്. ഇതിനകത്ത് ഏതാണ് ആദ്യമേ വരുന്നത് അതാണ് നമ്മുടെ സെക്കൻഡ് സർവീസ്. ആ ഒരു സർവീസിൽ നമുക്ക് ഷോറൂമിലോട്ട് ചെന്നാൽ മതി. ആ ഒരു കിലോമീറ്റർ ടൈമിൽ നമുക്ക് ഷോറൂമിലോട്ട് ചെന്നാൽ മതി സെക്കൻഡ് സർവീസ്. നമുക്ക് ചിലവർ അതിന് മുമ്പൊക്കെ വരുന്നവരുണ്ട്, അതിൻ്റെ ഒന്നും കാര്യമില്ല. നമുക്ക് ആ ടൈം പീരീഡിൽ കറക്റ്റായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർ സർവീസ് കിട്ടും. പ്രോപ്പറായിട്ട് സർവീസ് ചെയ്യുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് ക്യാഷ് സേവ് ചെയ്യാം. അതുകൊണ്ട് അങ്ങനെ കുറേ ബെനിഫിറ്റുകളുണ്ട്. അപ്പോൾ സെക്കൻഡ് സർവീസ് ചെല്ലുമ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. ജനറൽ സർവീസ് ഫുള്ള് ചെക്കപ്പ് ചെയ്യുക. അതിൻ്റെ കൂടെ ആയിട്ട് ഫ്രീ ആയിട്ട് ഇടുന്ന വാഷിംഗ് ഉണ്ട്, വാഷ് ചെയ്യുക. താല്പര്യമുള്ളവർക്കാണ് ചെയിൻ ക്ലീൻ ചെയ്ത് ലൂബ് ചെയ്യാം. അത് താല്പര്യമില്ലാത്തവർക്കാണെങ്കിൽ ചെയ്യേണ്ട. പറയുന്നത് താല്പര്യമുള്ളവർക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. താല്പര്യമില്ലാത്തവർക്ക് ചെയിൻ ക്ലീൻ ചെയ്ത് ലൂബ് ചെയ്യണോ അല്ലെങ്കിൽ അങ്ങനെ അതെങ്ങനെ ആ പേയ്മെന്റ് സേവ് ചെയ്യുക എന്നുള്ളത് ഞാൻ ഫസ്റ്റ് സർവീസിനെ പറ്റിയുള്ള ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അത് കയറി കണ്ടാൽ മനസ്സിലാവും. ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോയിലുണ്ട്, അതിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പം അത് റിപ്പീറ്റ് ചെയ്ത് ആരെയും നമുക്ക് ഇത് ചെയ്യാൻ ആഗ്രഹമില്ല. അപ്പം ഇത്രയും കാര്യങ്ങൾ, ജനറൽ സർവീസ് ചെയ്യുക, ഓയില് ചെക്ക് ചെയ്യുക, ഓയിലിന്റെ ലെവല് കാര്യങ്ങൾ ചെക്ക് ചെയ്യുക, ആവശ്യമുണ്ടെങ്കിൽ ടോപ്പപ്പ് ചെയ്താൽ 5,000 കിലോമീറ്റർ ആണെങ്കിൽ ടോപ്പപ്പ് ഒക്കെ വരുന്നുണ്ട്. സാധാരണ രീതിയിൽ ചെക്ക് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. ഈ രണ്ട് കാര്യങ്ങളായിരുന്നു സ്വാഭാവികമായിട്ട് റോയൽ എൻഫീൽഡിന്റെ സെക്കൻഡ് സർവീസിൽ വരുന്നത്. പിന്നെ എക്സ്ട്രാ ഉള്ള കാര്യങ്ങൾ താല്പര്യം അനുസരിച്ച് നമുക്ക് ചെയ്യാം, ചെയ്യാതിരിക്കുക, അത് കുഴപ്പമൊന്നുമില്ല. അതൊക്കെ കസ്റ്റമറുടെ താല്പര്യം അനുസരിച്ച് അല്ലെങ്കിൽ ആ ഒരു ഷോറൂമുകളുടെ പോളിസി അനുസരിച്ച് അവരുടെ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവർ പറയും. അത് താല്പര്യമുള്ളവർക്ക് ചെയ്യാം. ഇപ്പൊ നോർമലി ഒരു സെക്കൻഡ് സർവീസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ കൺസ്യൂമറുടെ എമൗണ്ടേ വരാറുള്ളൂ. അതായത് കൺസ്യൂമർ എന്ന് പറയുമ്പോൾ അത് ഷോറൂമിൽ ചോദിച്ചാൽ അത് കൃത്യമായിട്ട് അവർ പറഞ്ഞുതരും. കൺസ്യൂമർ ചാർജ് എന്ന് പറയും. ആ ഒരു ചാർജ് എന്ന് നമ്മുടെ സർവീസിന്റെ പുറയിൽ, സർവീസ് ബുക്കിന്റെ പുറയിൽ അവർ എഴുതിയിട്ടുണ്ട്, കൺസ്യൂമർ ചാർജ് മേ അപ്ലൈ എന്ന് പറയുന്ന ഒരു എഴുതിയിട്ടുണ്ട്. അത് എന്താണെന്ന് അവരോട് ചോദിച്ചാൽ അത് മനസ്സിലാക്കി ക്ലിയർ ചെയ്ത് പറയാം. അത് അതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് അറിയാനത് പറഞ്ഞുതരാം. ഇത്രയും കാര്യമുള്ളൂ. 140 രൂപ അല്ലെങ്കിൽ 118 രൂപയാണ് സെക്കൻഡ് സർവീസിന് ഒരു എമൗണ്ട് ആയിട്ട് വരാൻ സാധ്യതയുള്ളത്. അപ്പം തേർഡ് സർവീസിനെ പറ്റി അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് സർവീസിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ തേർഡ് സർവീസിനെ പറ്റിയുള്ള വീഡിയോ നാളെ നമുക്ക് ഈ ഒരു സമയത്ത് അപ്ലോഡ് ചെയ്യാം. താങ്ക് യു.